നിങ്ങളുടെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്തോളൂ. എങ്കിൽ നിങ്ങളുടെ ടീമിന് അത് ഗുണം ചെയ്യും. നമുക്ക് നോക്കാം ആരാണ് ജയിക്കുന്നതെന്ന്. ചീറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജയിക്കാം, പക്ഷെ ഞാൻ ഒരിക്കലും ചീറ്റ് ചെയ്യില്ല. ഞാനും ഒരിക്കലും ചീറ്റ് ചെയ്യില്ല. വെരി ഗുഡ്. ചീറ്റ് ചെയ്യാൻ പാടില്ലെന്ന് ഡഗ്ഗു ആന്റി എപ്പോഴും പറയും. ചീറ്റിംഗ് ബാഡ്. കണ്ടോ, ചീറ്റിംഗ് ബാഡ്. അപ്പോൾ മോളും എന്നെ പോലെയാണല്ലോ. എന്തുകൊണ്ട് നമുക്ക് ഫ്രണ്ട്സ് ആയിക്കൂടാ? ഫ്രണ്ട്സ് ഫോറെവർ. മിസ്റ്റി, ഓക്കേ ഗൈസ്, ഗെയിം തുടങ്ങാം. കം ഓൺ സാക്ഷി, ബാക്ക് അപ്പ്. കം ഓൺ സാക്ഷി, ഗോ. ഇല്ല മിഷ്ടി, നമ്മള് തീർച്ചയായും ജയിക്കും. സത്യം സത്യം. വണ്ടി നിർത്ത. ഗെറ്റ് ഔട്ട്. ഇപ്രാവശ്യം നീ രക്ഷപ്പെടില്ല. ഞാൻ പറഞ്ഞില്ലേ ഇപ്രാവശ്യം രക്ഷപ്പെടില്ലെന്ന്? ട്രൈ ചെയ്ത് നോക്ക്. Thank you.
ആക്ച്വലി മിഷ്ടി, ഞാൻ അല്പം ഒന്ന് ചീറ്റ് ചെയ്തു. ഹീസ് ദി ബെസ്റ്റ്. ഡിഡി പറയേ, പണ്ഡിറ്റിന് എപ്പോ വേണമെങ്കിലും ബോധം തെളിയാം. ബാലുവിന് ജാമ്യം കിട്ടിയെന്ന? അതെ സാർ, ആരോ നന്നായി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ജാമ്യം കിട്ടിയത്. ബാലുവിന്റെ മൂവ്മെന്റ് ട്രാക്ക് ചെയ്യണം, എവിടെ പോകുന്നു, ആരെ കാണുന്നു, എല്ലാം എനിക്ക് എല്ലാ വിവരങ്ങളും കിട്ടണം. ഓക്കെ സാർ. സാർ എന്റെ കൂടെ വരണം, കുറച്ച് പേപ്പർ സൈൻ ചെയ്യാനുണ്ട്. വരൂ. നിങ്ങളുടെ ഐ ഡി കാണിക്കാം. നിങ്ങൾക്ക് അകത്തു പോകാൻ പറ്റില്ല. ശ്രീധർ, ഈ ട്രേ വെച്ചോ. ഡോക്ടർ, ഈ വാർഡിൽ ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന വാർഡ് ബോയ്സ് മാത്രമേ കയറാൻ പാടുള്ളൂ, വേറെ ആരും കയറരുത്. സാറിന്റെ വീട്ടിൽ ഒരിക്കലും കളിക്കാൻ കഴിയില്ല, ഇവിടെ എന്ത് രസമാണെന്ന. എനിക്കിനി വീട്ടിൽ പോകണ്ട. സാറിന്റെ വീട്ടിൽ വെച്ചുള്ള മന്ത്രിയുടെ അപകടത്തെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കണം, അതിന് സാർ ഞങ്ങളുടെ കൂടെ വരണം. നിങ്ങൾ ഏത് നൂറ്റാണ്ടിലെ ഇൻസ്പെക്ടറാ? എനിക്ക് പറയാനുള്ളതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ACP ഞാൻ എല്ലാ ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ട്, എനിക്ക് കിട്ടിയ മെസ്സേജസും മെയിൽസും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോ വീണ്ടും എന്നോട് സ്റ്റേറ്റ്മെന്റ് ചോദിക്കുന്നു. കൊള്ളാം. ഐ എം സോ സോറി. നിങ്ങൾ എനിക്കൊരു 10 മിനിറ്റ് സമയം തരണം. എന്റെ മകൾ ഈ ക്യാമ്പിലുണ്ട്, അരമണിക്കൂർ കഴിഞ്ഞു വരാം. പ്ലീസ് സർ, അത് ഞങ്ങളുടെ ഓഫീസറിനോട് നേരിട്ട് പറയണം. ഇയാളെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തണം, ക്യാമ്പ് നടക്കുന്ന സ്ഥലത്ത് പോകാൻ പാടില്ല. ഞാൻ സംസാരിച്ചോളാം. നിനക്കറിയോ ഇതൊക്കെ എത്ര ബുദ്ധിമുട്ടാണ്? ഈ ആക്ടിംഗ് ഒക്കെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഞാനും ആക്ട് ചെയ്യുക. ഇവിടെ ഇപ്പൊ ആരറിയാനാ നീ ആരാണെന്നും ഞാൻ ആരാണെന്നും? നീ അവനിയും അല്ല, ഞാൻ നീരജു അല്ല. ഓൾറൈറ്റ്, പിന്നെ ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഇവിടെ നീ അവനിയും ഞാൻ നീരജു. ഞാൻ നിന്നെ അവിടെ കണ്ടില്ലേ? ഐ ജസ്റ്റ് വാണ്ട് ടു ഹഗ് യു. ഹഗ് യു ലൈക്ക് റിയലി ടൈറ്റ്. പക്ഷെ നമ്മൾ അഭിനയിക്കായിരുന്നല്ലോ, നീ എന്നെ ഉപേക്ഷിച്ചു പോയതാണെന്ന്. ഈ പാവം പിന്നെ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? നമുക്ക് മിഷ്ടി എങ്ങനെ കിട്ടുമായിരുന്നു? പക്ഷെ നീ ഈ കാണിക്കുന്നതൊക്കെ നാടകമല്ല, ഇതിന് പൊങ്ങച്ചെന്ന് പറയുന്നത്. അറിയോ, നിനക്ക് അസൂയ തോന്നുമ്പോ നിന്റെ ഈ മൂക്കുണ്ടല്ലോ, അത് ചുവക്കാൻ തുടങ്ങും. ഈ കവിളുകള് ചുവന്ന തക്കാളി പോലെയാവും. അപ്പൊ നീ കൂടുതൽ സുന്ദരിയാവും. ഐ സ്വെയർ. സത്യം. അതെ, ഭാര്യ ഉപേക്ഷിച്ച് പോകുമ്പോ എക്സ്പ്രഷൻ എങ്ങനെ ഇരിക്കണം സാർ? എന്നിട്ട് നിന്റെയോ? ഓ സ്വീറ്റി, ഹായ് ബേബി, ഹലോ ബേബി, ഇങ്ങനെ. നീ ഹീറോ ചമയ്യ. അവിടെ ധാരാളം സുന്ദരികൾ കണ്ടപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? എന്റെ മനസ്സ് വളരെ ക്ലീൻ ആവുന്നേ. ജീവിതം എത്രയാ.
എനിക്ക് വിരസമായിരുന്നു അവനി. നീ എന്താ കരുതിയേ? ഞാൻ ഹാപ്പി ആയിരുന്നു. ഓരോ നിമിഷവും ഞാൻ നിന്നെ മിസ് ചെയ്യായിരുന്നു. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചത് നിന്നെ കാണുമ്പോ തന്നെ ഹഗ് ചെയ്യണമെന്ന്. താങ്ക് യു സോ മച്ച് അവനി, എന്റെ മകളെ കണ്ടെത്താൻ നീ എന്നെ സഹായിച്ചു. അവൾക്ക് വേണ്ടി നീ ഒരുപാട് റിസ്ക് എടുത്തു. എപ്പോഴും എന്റെ കൂടെ തന്നെ നിന്നതിന് താങ്ക് യു സോ മച്ച്. ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും. നമ്മൾ ഒരുമിച്ച് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും അതിനെയൊക്കെ ധൈര്യത്തോടെ തന്നെ നമ്മൾ നേരിടും. വരൂ. നീരജ്, എന്റെ കൈന്ന് വിടു. എനിക്ക് നിന്നെ ഉപേക്ഷിക്കാനാവില്ല അവനി. എപ്പോഴും പാസ്റ്റ് തന്നെയായിരിക്കും. അതിന് നിന്റെ സ്ഥാനം അപഹരിക്കാനാവില്ല. എനിക്ക് നിന്നോട് മാത്രമുള്ള ആ ഇഷ്ടത്തെ എന്റെ കഴിഞ്ഞ കാലത്തിനൊന്നും ഒട്ടും സ്വാധീനിക്കാൻ കഴിയില്ല. നിന്നെ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു. ഒത്തിരി ഇഷ്ടപ്പെട്ടു പോയി. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. ഐ ലവ് യു. ഐ ലവ് യു ജസ്റ്റ് ദ വേ യു ആർ, മിസ്സസ് അവനി നീരജ് മേനോൻ. നീരജ്, ഈ പോലീസ് ഓപ്പറേഷൻ വേണമായിരുന്നോ? ആ ഡി ജി പി ഇൻസിഡന്റ് മറന്നു പോയാന്ന് എന്താ ഉണ്ടായത്? പണ്ടറ്റിന്റെ ആൾക്കാർ എല്ലായിടത്തും ഉണ്ടാകും നീരജ്, നിന്റെ ടീമിൽ പോലും ഉണ്ടാവും. നീ ഇത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ നമ്മുടെ പ്ലാൻ എങ്ങാനും ഫെയിലായി കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ച പിന്നെ നമുക്ക് റിസ്ക് എടുക്കേണ്ടി വരുമോ? ആ മനുഷ്യൻ ഇപ്പോഴും നമ്മളെക്കാൾ ഒരു ചൂട് മുന്നില്ല. എനിക്ക് തോന്നുന്നത് അയാൾ നമുക്കെതിരെ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാ. രാഗിണി പണ്ഡിറ്റിന്റെ മകൻ അത്ര പെട്ടെന്ന് വിവരങ്ങൾ തരുമെന്നോ? ഒരു ലെറ്റർ തരിക, അതിൽ കുട്ടി എവിടെയുണ്ടെന്ന് എഴുതുക. അതെന്തിനു വേണ്ടിയാ? നമ്മൾ പോയി മോളെ രക്ഷിക്കാനാണോ? അല്ല, രാഗിണി പണ്ഡിറ്റിന്റെ മകൻ ഇപ്പൊ മുംബൈയിലല്ല, ഗോവയിലാണുള്ളത്.
അയാളുടെ എല്ലാ ഇല്ലീഗൽ ബിസിനസിന്റെയും ബേസ് ഇപ്പൊ ഗോവയിലാണ്. ഈ കാര്യം എന്നോട് അതുലാ പറഞ്ഞത്. അവൻ അത് കൺഫേം ചെയ്ത് കഴിഞ്ഞു. രാജശ്രീക്ക് അത്ര വിശ്വാസമായിരുന്നു അതുലിനെ. അതുകൊണ്ട് അതുലിൽ നിന്നും ഒന്നും മറച്ചു വെക്കില്ല. അതിന് അർത്ഥമാക്കുന്ന വീട്ടിലുണ്ടെന്ന് പറഞ്ഞത് കള്ളാണെന്നാണോ? യെസ്. പിന്നെ നമ്മൾ എന്തിനാ അങ്ങോട്ട് പോകുന്ന നീരജ്? നമുക്ക് അവനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന് തോന്നാൻ വേണ്ടിയാ നമ്മൾ അവന്റെ വലയിൽ കുടുങ്ങി വിചാരിക്കണം. അറിയാലോ അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. നീ അവനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞതല്ലേ. ഇനി നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് എങ്ങനെയാണ് നിന്റെ മകളെ ഇവിടെ സേഫായിട്ട് കൊണ്ടുവരേണ്ടതെന്നും നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതെന്നും. നീരജ്, ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. വേണ്ട, അവന് വേണ്ട, പോകണ്ട പ്ലീസ്. നീരജ്, ഞാൻ അങ്ങോട്ട് പോകുന്നോണ്ട് എന്താ? അയാൾക്ക് എന്നെ അറിയില്ലല്ലോ. അവനി, നീ എന്തുമാത്രം വലിയ റിസ്ക് ഏറ്റെടുക്കുന്നതെന്ന് നിനക്ക് വല്ല നിശ്ചയമുണ്ടോ? അതെ നീരജ്. പ്ലീസ് അവനി. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന്. പക്ഷേ ഒരു കാര്യത്തിലേ ഉള്ളു വിഷമം. എല്ലാവരോടും നമ്മൾ ഇത്ര വലിയ കള്ളം പറയണമായിരുന്നു. അത് വലിയ തെറ്റല്ലേ? ഐ മീൻ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണെന്ന് അവരറിയുമ്പോ അപ്പൊ അവർ ഒരുപാട് വേദനിക്കില്ലേ? ഐ നോ അവനി, എനിക്കും അതത്ര എളുപ്പമല്ല. പക്ഷേ ഈ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ സ്റ്റെപ്പ് എടുത്തേ മതിയാവും. ആ കാരണം കൊണ്ടാണ് നീ എന്നെ ഉപേക്ഷിച്ച് പോകുന്നതെന്ന് അവരിൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കും. ഡോണ്ട് വറി ജോഹി, ഒന്നും സംഭവിക്കില്ല. നമ്മുടെ മോൾക്ക് ഒന്നും സംഭവിക്കില്ല. നീരജ്, എനിക്ക് അവളെ വേണം പ്ലീസ്. എനിക്ക് എന്റെ മോളെ വേണം നീരജ് പ്ലീസ്. എന്നെ വിശ്വസിക്കൂ ജോഹി, ആനിവേഴ്സറിയുടെ അന്ന് നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് പുറത്ത് കിടക്കാനുള്ള നല്ലൊരു അവസരം ലഭിക്കും. അവനി, നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് ഒന്നും ക്യാൻസൽ ആകാൻ പോകുന്നില്ല. അതിനേക്കാൾ നല്ലത് സംഭവിക്കുന്നത് മിണ്ടാതെ നോക്കി നിൽക്കാന്നുള്ളതാ. ദാറ്റ്സ് ഇറ്റ്. ആ ലിസ്റ്റിൽ നിന്ന് അവന് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നിനക്ക് അറിയാൻ പറ്റും. ഓക്കേ. അപ്പോൾ അലി ഗോവയ്ക്ക് പോകണമെന്ന് എനിക്ക് അറിയില്ല. അവളുടെ മുമ്പിലൊന്നും പെടരുത് പ്ലീസ്. നമുക്ക് ഉടനെ കാണാം. ആ അവന്, ഞാൻ തിരിച്ചു കഴിഞ്ഞു. ബീച്ച് ക്യാമ്പിൽ ഞാൻ ഉണ്ടാവും. വൈകുന്നേരം തന്നെ നീ അവിടെ എത്താൻ ശ്രമിക്കണം. ഇപ്പൊ മിഷ്ടിയെയും ഇതുപോലെ രക്ഷിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ എനിക്ക് വേണ്ടി ചെയ്തതിനൊന്നും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഈ ബന്ധത്തിൽ നമുക്ക് തുല്യ സ്ഥാനമാണ് നീരജ്. പകുതി ഉത്തരവാദിത്വം നിനക്കും പകുതി എനിക്കും. നാളെ രാത്രി നമ്മൾ വിദ്യുത്തിന്റെ കൈകളിൽ നിന്നും മിഷ്ടിയെ എന്നേക്കുമായി രക്ഷിച്ച് തിരികെ കൊണ്ടുപോകും നീരജ്. എന്റെ മോളുടെ അവസ്ഥ എന്താ? നീരജ്, അവൾക്ക് വല്ലാത്ത പേടിയാ. ആ മനുഷ്യൻ അവളെ വല്ലാതെ ഭയപ്പെടുത്തി വച്ചിരിക്കുക. അതുകൊണ്ട് അവൾ ആരോട് സംസാരിക്കാതെ എപ്പോഴും സൈലന്റ് ആയിരിക്കുന്നത്. അവളെ എങ്ങനെ പുറത്തു കൊണ്ടുവരുമെന്ന് എനിക്ക് അറിയില്ല. ഒന്ന് മാത്രം അറിയാം, എനിക്ക് എങ്ങനെ അവളെ ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന്. പിന്നെ ഞാൻ അവളെ തിരികെ പോകാൻ അനുവദിക്കില്ല. നാളെ രാത്രി നമ്മൾ അവളെ ഗോവയിൽ നിന്ന് കൊണ്ടുപോകും. നാളെ രാത്രി എങ്ങനെ? അവനി, ഞാൻ ഗോവയിലുണ്ടെന്ന് ആർക്കും തന്നെ അറിയില്ല. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഓക്ലൻഡിൽ പോയെന്നാ. ഒരു ട്രാപ്പാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പൊ നീരജ് മേനോൻ എന്നൊരു മനുഷ്യൻ ഓക്ലൻഡിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നീരജ്, ഇനിയുള്ള പ്ലാൻ എന്താ? അവനി, നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് വിദ്യുത്തിന്റെ ഏതോ കാസിനോയുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് നാളെയാണെന്ന്? റൈറ്റ്. അതെ നീരജ്, ഐ തിങ്ക് ഇതാണ് ശരിയായ സമയമെന്ന്. നമ്മൾ മിഷ്ടി എവിടുന്ന് കൊണ്ടുപോകുന്ന കാര്യം വിദ്യുത്ത് അറിയുകയില്ല. ഇപ്പൊ മിഷ്ടിയെയും ഇതുപോലെ രക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ എനിക്ക് വേണ്ടി ചെയ്തതിനൊന്നും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഈ ബന്ധത്തിൽ നമുക്ക് തുല്യ സ്ഥാനമാണ് നീരജ്. പകുതി ഉത്തരവാദിത്വം നിനക്കും പകുതി എനിക്കും. നാളെ രാത്രി നമ്മൾ വിദ്യുത്തിന്റെ കൈകളിൽ നിന്നും മിഷ്ടിയെ എന്നേക്കുമായി രക്ഷിച്ച് തിരികെ കൊണ്ടുപോകും നീരജ്.
താങ്ക് യു സോ മച്ച്. എനിക്ക് വേണ്ടി നീ ഇത്രയൊക്കെ ചെയ്തില്ലേ? ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു നിനക്ക്? ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇനി ഒരു കുട്ടി അനന്യ നമ്പ്യാരെ പോലെ ബുദ്ധിമുട്ടരുതെന്ന്. ഞാൻ അനന്യ നമ്പ്യാരായിരുന്നപ്പോ അപ്പോ നീയാണ് എന്നെ സഹായിച്ചത്. നീയാണ് ആ അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിച്ചത്. ഇപ്പൊ മിഷ്ടിയെയും ഇതുപോലെ രക്ഷിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ എനിക്ക് വേണ്ടി ചെയ്തതിനൊന്നും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഈ ബന്ധത്തിൽ നമുക്ക് തുല്യ സ്ഥാനമാണ് നീരജ്. പകുതി ഉത്തരവാദിത്വം നിനക്കും പകുതി എനിക്കും. നാളെ രാത്രി നമ്മൾ വിദ്യുത്തിന്റെ കൈകളിൽ നിന്നും മിഷ്ടിയെ എന്നേക്കുമായി രക്ഷിച്ച് തിരികെ കൊണ്ടുപോകും നീരജ്. എന്റെ പക്കൽ അധികം സമയമില്ല, എന്നെ ആര് തടയുമെന്ന് നോക്കട്ടെ. സർ, അയാൾ അയാളുടെ സെക്യൂരിറ്റിയുടെ കൂടെ പോകുന്നു. ഞാൻ ഉടനെ വരാം. മിഷ്ടി ഇവിടെയുണ്ട്, ദേ നോക്കൂ.